മൈ ഡിയർ കാൽബ്സ്, കുറേ ദിവസത്തിന് ശേഷം വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് 2 ഏപ്രിൽ, ഇറ്റ്സ് മൈ ബർത്ത്ഡേ. അപ്പോൾ ഇതെൻ്റെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ഞാൻ എനിക്ക് തന്നെ ഗിഫ്റ്റ് ചെയ്യുന്ന പോലെ ഇട്ട ഡിസൈനാണ്. വിത്ത് മൈ ലെഫ്റ്റ് ഹാൻഡ് പ്രാക്ടീസ്. ഇത് 3rd വീഡിയോ ആണ് ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് ഞാൻ ചെയ്ത ഡിസൈൻ്റെ. എല്ലാവരും പല രീതിയിലാണല്ലോ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ മെഹന്തി ഇട്ടിട്ടാണ് സെലിബ്രേറ്റ് ചെയ്തത് ഈ ബർത്ത്ഡേ. ഓൾമോസ്റ്റ് എല്ലാ ബർത്ത്ഡേക്കും ഞാൻ ഇടാറുണ്ട്. ഈ ബർത്ത്ഡേ കുറച്ചുകൂടി സ്പെഷ്യലായിട്ട് ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ടിട്ട് എന്ന്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് നോയ്സ് ഉണ്ടാകും. എൻ്റെ പുത്രന്മാർ 2 പേരും ഫുൾ ആക്റ്റീവായിട്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഡിസൈനിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ സിമ്പിളായിട്ടുള്ള കുറച്ച് പൂക്കൾ വരയ്ക്കുക, കുറച്ച് ലീവ്സ് വരയ്ക്കുക. സിമ്പിളായിട്ട് പെട്ടെന്നിട്ട് തീർക്കാൻ പറ്റിയ ഡിസൈനാണ്. ഒരു 15-20 മിനിറ്റ് കൊണ്ടൊക്കെ സിമ്പിളായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും. ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കാരണം എനിക്ക് കുറച്ച് ടൈം എടുത്തു. പിന്നെ ലെഫ്റ്റ് ഹാൻഡ് വെച്ചിടുന്നതുകൊണ്ടും കുറച്ച് ടൈം എടുത്തിട്ടാണ് ഞാൻ ഇട്ടത്. റൈറ്റ് ഹാൻഡ് വെച്ചിട്ടായിരുന്നെങ്കിൽ ഇത് ഒരു 15-20 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ. നമുക്കൊരു സിമ്പിൾ ചലഞ്ച് ആയാലോ, ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് റൈറ്റ് ഹാൻഡിൽ തന്നെ ചെയ്യുന്നത്. ഒരു ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഡിസൈന് സെറ്റ് ചെയ്യാൻ നമുക്ക്, എന്നിട്ട് സിമ്പിളായിട്ട് ആർക്കാ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാമല്ലോ. അടിപൊളിയായിട്ട് വളരെ സിമ്പിളായ ഏതെങ്കിലും ഹെന്ന ഡിസൈൻസ് നോക്കിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ട്രൈ ചെയ്ത് നോക്കും ഒരുമിച്ച്. ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ചലഞ്ച് വേണോ വേണ്ടേ എന്നുള്ളത് കമൻറ്റ് ബോക്സിലോ ഇൻബോക്സിലോ അറിയിക്കുക കേട്ടോ. പിന്നെ ഓർഗാനിക് കോൺസ് നമ്മളതിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഡീം ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.